ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ലോലൂസ് കിച്ചൺ. എല്ലാവർക്കും ലോലൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. വേഗം ഒരു ചിക്കൻ കറി റെഡിയാക്കാൻ പോവാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതിന് എങ്ങനെയാണത് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു 2-2.5 മീഡിയം സൈസ് സവാള കുറച്ച് വലുപ്പത്തിൽ നുറുക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ 2 തക്കാളി, ഒരു 10 ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ ഇഞ്ചി നുറുക്കിയത്, ഒരു 2 ടീസ്പൂൺ വെളുത്തുള്ളി നുറുക്കിയത്. ഇത്രയും ഞാൻ ഇപ്പോൾ ഇതിനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലെ വെള്ളമെല്ലാം മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ തീ കൂട്ടിയിട്ട് കൊടുക്കുകയാണ്. ഞാൻ ഈ പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. 1.5-2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ആദ്യം ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് മൂത്ത് പോകേണ്ട, ഒന്ന് വഴന്ന് കിട്ടുമ്പോൾ നമുക്ക് ഈ സവോള ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സവോളയും ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് കുക്കായി വരുമ്പോൾ, ഒന്ന് ട്രാൻസ്പെറൻ്റായി വരുമ്പോഴത്തേക്ക്, സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ കൂട്ടിയിട്ട് കൊടുക്കാം. സവാള ജസ്റ്റ് ഒന്ന് കുക്കായി വരട്ടെ. അത്യാവശ്യം സവാള ഒന്ന് എണ്ണയിൽ പുരട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് അത്യാവശ്യം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇനി ഒരൽപ്പം ഗരം മസാല പൊടിച്ചത് ചേർക്കാം. ഒരു ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. പിന്നീട് ചിക്കൻ ചേർത്ത ശേഷം നമുക്ക് ബാക്കി ചേർക്കാം. നമുക്കിതൊന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് തീ കുറച്ചിടാം, അടിക്ക് പിടിക്കാതെ. ഇതൊന്ന് അത്യാവശ്യം വേകാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാൻ പോവാണ്.
ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലിരുന്ന് നന്നായിട്ടൊന്ന് വേകാനായിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. തീ കുറച്ചൊന്ന് കൂട്ടിക്കൊടുക്കാം. ഇനി ഇതൊന്ന് കുക്കായി വരട്ടെ. നമുക്ക് നോക്കാം. സവോളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ തീ കുറച്ചിട്ട് കൊടുത്തിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുത്തത്. ഇനി നമുക്കിത് ഒന്ന് തണുത്ത് കിട്ടാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ പരുവത്തിൽ കുക്കായാൽ മതി, അല്ല ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകണ്ട. ഇനി നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം, അരച്ചെടുക്കണ്ട, മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്കിത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനപ്പോൾ തീ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വയ്ക്കാൻ പോവാണ്. ഞാൻ ആ സെയിം പാൻ തന്നെ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ സവോളയും തക്കാളിയൊക്കെ കുക്ക് ചെയ്തെടുത്ത് അതേ പാൻ തന്നെ വീണ്ടും ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇപ്പം ഞാൻ തീ കുറച്ചിട്ടിരിക്കുകയാണ്. ഞാൻ കുറച്ചൊന്ന് തീ ഒന്ന് കൂട്ടിയിടാൻ പോവാണ്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ ഒരല്പം കടുകിട്ട് കൊടുക്കാൻ പോവാണ്. കടുകൊന്ന് കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഞാൻ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ചിക്കനകത്തേക്ക് ആവശ്യമായ പൊടികൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനകത്തും ഞാൻ ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ പോവാണ്. മൊത്തം നമ്മൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. നമ്മുടെ അരപ്പിനകത്തേക്ക് നമ്മൾ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീണ്ടും ഒരു 1/2 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ 1 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർക്കാം. വളരെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി അരപ്പിൽ ഉപ്പിട്ടിട്ടുണ്ട് നമ്മൾ, അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പ് മതി. വളരെ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് മതി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഉപ്പ് നമുക്കല്ലേ ലാസ്റ്റിൽ നോക്കി ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ അന്നേരം നമുക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം, ഇതൊന്ന് കുക്കാവാനായിട്ട്. ഇതിലേക്ക് നമുക്ക് ഒരല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർക്കുകയാണ്. കറിവേപ്പിലയും കൂടെ ചേർക്കും, നല്ലൊരു ഫ്ലേവർ വരും. ഇത് ചിക്കൻ നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് അതിനുള്ളിൽ
ഒരു 4 പച്ചമുളകും ഞാൻ കീറി വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് ചിക്കൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ അരപ്പും റെഡിയാക്കി എടുക്കാം. ഞാനിനി ഇത് അടച്ചു വയ്ക്കാൻ പോവാണ്. ഇതൊന്ന് കുക്കാവട്ടെ. ചിക്കൻ ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ തീ കൂട്ടി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഞാൻ തീ ഒന്ന് കുറച്ചിടാൻ പോവാണ്. വീണ്ടും അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നമുക്ക് ചിക്കൻ ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് ഞാൻ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കന് ഒരു പകുതി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്തിട്ട് വീണ്ടും അടച്ചു വയ്ക്കാം. അരപ്പ് ഞാൻ നന്നായിട്ടങ്ങ് അരച്ചല്ല എടുത്തിരിക്കുന്നത്, ക്രഷ് ചെയ്ത് ഒന്ന് തരിതരിപ്പായിട്ടാണ് അരച്ചെടുത്തേക്കുന്നത്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ കിടന്നിട്ട് ഇനി നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പോ മസാലയൊക്കെ നമുക്ക് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് അടച്ച് വെച്ച് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. ഞാൻ വീണ്ടും അടച്ച് വെക്കാണ്. നമുക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് അതും കൂടെ ഒന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാൻ പോകണം. ഞാൻ തീ ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാൻ പോവാണ്. ചിക്കൻ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അതിനുശേഷം ചാറ്, നമുക്ക് ആവശ്യത്തിനുള്ള ചാറ് കുറുകി കിട്ടുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ചിക്കൻ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കുക്കായി വരും. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിലയുടെ ഫ്ലേവർ നല്ലൊരു ഫ്ലേവറാണ് ചിക്കന് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ചേറെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്കിത് ഒന്ന് നല്ല തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. തീ കൂട്ടി തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കാതെ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചാറൊക്കെ ഒന്ന് കുറുകി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് തീ കൂട്ടിയിട്ട് വേവിച്ചെടുക്കാം. ചിക്കൻ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയ ശേഷം അത്യാവശ്യം ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ലാസ്റ്റിൽ ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇളക്കിയ ശേഷം ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കാം. നല്ല ഒരു ഫ്ലേവറാണിതിന്. ഇനി ഇതിലേക്ക് നമുക്ക്
കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടെ ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തീ ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കുക. ഒരു 2 മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് തിളച്ച ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് തുറക്കാം. അതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കൊരു ബൗളിലേക്ക് ഇത് മാറ്റാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കൂടെ സൈഡായിട്ട് ഇന്ന് പൂരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് അപ്പത്തിന്, കപ്പ, പൂരി, ചപ്പാത്തി, ഈവൻ ചോറിനും ഇതൊരു നല്ല ഒരു സൈഡ് ഡിഷാണ് ഈ ചിക്കൻ കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.